നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. യുഎസിൻ്റെ ശക്തമായിട്ടുള്ള നീക്കം, ജപ്പാൻ കൃത്യമായുള്ള ചുവടുവയ്പ് നടത്തിയിരിക്കുന്നു. തെക്കൻ ചൈന കടലിലെ മേഖലകൾ ചൈന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് പിടിച്ചടക്കാൻ വേണ്ടി. തെക്കൻ ചൈന കടലിലെ ചൈനയുടെ ഭീഷണിക്കെതിരെ എല്ലാ മറയും നീക്കി പ്രതിരോധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്, സർവ്വസജ്ജീകരണങ്ങളുമായി ഒരുങ്ങി നിൽക്കുകയാണ് ജപ്പാൻ എന്ന രാജ്യം. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ജപ്പാൻ സന്നാഹങ്ങൾ ഒരുക്കുകയാണ്. ജപ്പാന്റെ ചെറുദ്വീപ് സമൂഹത്തിന് നേരെ പോലും ചൈനീസ് പട, നാവികപ്പട അധിനിവേശ ശ്രമം നടത്തുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഒരു വലിയ മുന്നൊരുക്കം തന്നെയാണ് നടത്തുന്നത്. ജപ്പാന്റെ നേതൃത്വത്തിൽ മറ്റു രാജ്യങ്ങൾ കൂടി അണിനിരക്കും എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. മലാക്ക കടലിടുക്കിൽ ജപ്പാനും ഇന്ത്യയും സംയുക്തമായി നാവികാഭ്യാസം നടത്തിയതാണ്. മാത്രമല്ല, ജപ്പാനോടൊപ്പം അണിനിരക്കാൻ ദക്ഷിണ കൊറിയയും അതോടൊപ്പം തന്നെ വിയറ്റ്നാം ഉൾപ്പെടുന്ന രാജ്യങ്ങളും രംഗത്ത് വരും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയുടെയും ജപ്പാന്റെയും പ്രതിരോധ വിദേശകാര്യ രംഗത്തെ ഉന്നത ഉദ്യോഗസ്ഥർ സുപ്രധാനമായ ചർച്ചകൾ ഇതിനെ സംബന്ധിച്ച് നടത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധിയും ജപ്പാന്റെയും ദക്ഷിണ കൊറിയയുടെയും വിഷയത്തിൽ പങ്കാളിത്തമുള്ള മാർക്ക് നാപ്പറും കിഴക്കൻ ഏഷ്യയുടെ ചുമതലയുള്ള പ്രതിരോധ വകുപ്പ് അസിസ്റ്റന്റ് സെക്രട്ടറി മ്യാരി ബേത്ത് മോർഗനുമാണ് ജപ്പാനുമായി ചർച്ച നടത്തി ഇത്തരത്തിൽ ഒരു കരുതൽ, ഇത്തരത്തിലൊരു ശക്തമായ നീക്കത്തിന് തയ്യാറെടുക്കുന്നത്. വീഡിയോ കോൺഫറൻസിൽ ജപ്പാന്റെ വിദേശകാര്യ വകുപ്പിൽ പ്രതിരോധ മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഥാരോ യാമോട്ടും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്തു. ദ്വീപ സമൂഹത്തിന് മേൽ ശക്തമായ അധിനിവേശം നടത്താൻ ശ്രമിക്കുന്ന ചൈനയുടെ നടപടിക്രമങ്ങൾ ഇതിനു മുമ്പും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാവികസേനയും ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള കരുതലോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. ചൈനയുടെ ആധിപത്യം ദക്ഷിണ ചൈന കടലിടുക്കിലും തെക്കൻ ചൈന കടലിലെ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുകയാണ്. ചൈനയുടെ അധിനിവേശ സ്വഭാവം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് യു എസ് നേരത്തെ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. യു എസും ചൈനയും തമ്മിൽ വ്യാപാര യുദ്ധം നടക്കുമ്പോഴും ചൈന നടത്തുന്ന യുദ്ധക്കപ്പൽ നിർമ്മാണവും അവരുടെ കടലാധിപത്യത്തെയും നഖശിഖാന്തം എതിർത്ത് യു എസ് രംഗത്ത് വന്നിരുന്നു. ബൈഡൻ ഭരണകൂടം അധികാരത്തിലെത്തുമ്പോൾ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഒന്നടക്കം ശക്തമായി തന്നെ ചൈനയുടെ ഈ അധിനിവേശ സ്വഭാവത്തെ എതിർക്കുകയാണ്. പസഫിക് മേഖലയിൽ സ്വതന്ത്ര വ്യാപാര നീക്കം സാധ്യമാക്കാനും കപ്പലുകൾക്ക് സുഗമമായ പാത ഒരുക്കാനും പസഫിക്കിലെയും ചൈന കടലിലെയും ചെറുരാജ്യങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കപ്പെടാനും ഒക്കെയാണ് അമേരിക്ക ക്വാഡ് സഖ്യത്തിന് രൂപം നൽകിയത്. യു എസ് അനൌദ്യോഗികമായിട്ട് ഇത്തരത്തിൽ ഒരു ക്വാഡ് സഖ്യത്തിന് രൂപം കൊടുക്കുമ്പോൾ അതിൽ നിരവധി രാജ്യങ്ങൾ പങ്കെടുത്തിരുന്നു. ഇതിനിടയിൽ ചൈന കടലിൽ തായ്വാനും ജപ്പാനും ഉൾപ്പെടുന്ന നിരവധി രാജ്യങ്ങൾ ശക്തമായ തിരിച്ചടി നൽകാൻ തയ്യാറായി നിൽക്കുകയുമാണ്. ചൈനയുടെ അധിനിവേശ സ്വഭാവത്തിനെതിരായി അനൌദ്യോഗികമായി ഇന്ത്യ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ശക്തമായ സഖ്യമാണ് രൂപീകരിച്ചിരിക്കുന്നത്. ക്വാഡ് സഖ്യത്തിന് പുറമെ നിർണായകമായിട്ടുള്ള മറ്റ് സവിശേഷതകളും ഉച്ചകോടികളും നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അധിനിവേശ സ്വഭാവമുള്ള ചൈനയെ എത്രയും പെട്ടെന്ന് അകറ്റി നിർത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ള നിർണായക നീക്കം തന്നെയാണ് ജപ്പാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വീകരിക്കുന്നത്. നാവിക മേഖലയിൽ കൂടുതൽ പ്രതിരോധ വിന്യാസമാണ് ഇപ്പോൾ ജപ്പാനും ആവിഷ്കരിക്കുന്നത്. ജപ്പാന് വേണ്ടി ശക്തമായി നാവിക മേഖലയിൽ യു എസും രംഗത്തിറങ്ങിയിരിക്കുന്നു. യു എസ് പ്രതിരോധ മേഖലയിൽ ജപ്പാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതോടുകൂടി ചൈനയുടെ അധിനിവേശ സ്വഭാവത്തിന് അറുതി വരും എന്ന് തന്നെയാണ് പ്രത്യാശ പ്രകടിപ്പിക്കപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത ഇൻസൈഡ്.